ഹലോ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് കോളിഫ്ലവർ മപ്പാസാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്കൊന്ന് നോക്കാം. പാൻ നല്ലതായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മൂന്നാല് സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നാല് സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ഒരു വലിയ പീസ് ഇഞ്ചി കൊത്തി അരിഞ്ഞതാണ്. അതും അതുപോലെ തന്നെ ഒരു അഞ്ചെട്ട് പത്ത് വെളുത്തുള്ളി, ഒരു വെളുത്തുള്ളി മൂന്ന് നാലൊക്കെ ആയിട്ട് അരിഞ്ഞതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുവാണ്. നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി വെച്ച് ഇതിലേക്ക് തന്നെ നമുക്ക് ഒരു ഒമ്പത് പച്ചമുളക് ഉണ്ട്. ഒമ്പത് പച്ചമുളക് രണ്ടായിട്ട് പിളർന്നത്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം സവാള മീഡിയം സൈസ് സവാള മൂന്നെണ്ണം അരിഞ്ഞതാണ്. അതും കൂടെ ഇതിലോട്ട് ചേർത്ത് ഇത് ഇനി നല്ലപോലെ വഴന്ന് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ടേബിൾ സ്പൂണാണ് ഞാൻ ഇടുന്നത്, പക്ഷേ നിറച്ചിടുന്നില്ല, ഒരു ടീസ്പൂണോളവേ ഇടുന്നുള്ളൂ. അപ്പോൾ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഇളക്കി കൊടുക്കാം. കോളിഫ്ലവർ ആണിത്. നമ്മൾ ഇങ്ങനെ അടക്കിയിട്ട് മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് കഴുകിയെടുത്തതാണ്. അത് നല്ലപോലെ ക്ലീൻ ചെയ്ത സംഗതിയാണ്. അപ്പോൾ നമുക്ക് ഇതും കൂടെ ഇട്ട് കൊടുത്തേച്ച് ഇതിലേക്ക് നമുക്ക് ഉപ്പും കൂടി ഇട്ട് രണ്ടാം പാലി നമുക്കിത് വേവിക്കാം. ഉപ്പൂടി ഇട്ട് കൊടുത്തതിന് ശേഷം വേണം രണ്ടാം പാല് ഒഴിക്കാൻ. ഉപ്പിന് ഞാൻ കൃത്യ ഒരളവ് എങ്ങനെ പറയാം, നിങ്ങൾ തന്നെ അവരൊക്കെ ഒരു ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്ക്. ഒരു ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂൺ വേണമായിരിക്കും. എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അങ്ങനെ ഓരോരുത്തർക്ക് ഓരോ ഉപ്പിൻ്റെ അളവെന്ന് പറയുമ്പോൾ ഓരോരുത്തർക്ക് ഓരോ അളവുകളാണ്. അതുകൊണ്ട് അത് ഞാൻ കൃത്യ ഒരളവ് പറയുന്നില്ല. അവരവരുടെ ടേസ്റ്റിനനുസരിച്ചുള്ള ഉപ്പ്, അതുപോലെ തന്നെ ഏത് സാധനമാണേലും എൻ്റെ ടേസ്റ്റ് അല്ലല്ലോ നിങ്ങളുടെ ടേസ്റ്റ്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾക്ക് സംഗതി മാറ്റം വരുത്താം കേട്ടോ. എന്താണേലും ചേർക്കുന്നതിന് ഇപ്പോൾ നമ്മൾ രണ്ടാം പാലൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാലിനകത്ത് കടന്നിത് നല്ലപോലെ വേകട്ടെ. ഇവിടെ കൊച്ചു പിള്ളേർക്കൊക്കെ അങ്ങ് ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തൊക്കെ നോക്കണം കേട്ടോ. ഈ ഉണ്ടാക്കുന്നതൊക്കെ നല്ല പിള്ളേരെയൊക്കെ ഉദ്ദേശിച്ചുള്ള സംഗതികളൊക്കെ. അപ്പം നിങ്ങളോടൊക്കെ ഒന്ന് വീടുകളിൽ പിള്ളേരുള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. ഇപ്പോൾ പിള്ളേരൊക്കെ പച്ചക്കറി കൂട്ടാൻ മടിയുള്ളവരൊക്കെ ഇതൊക്കെ കൂട്ടിക്കോളും, അടിപൊളിയാണ്. ഓവർ എരിവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം നമുക്കിതിനി അടച്ചു വെച്ച് നല്ലപോലെ വേവിക്കാം. കോളിഫ്ലവർ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചിരുന്ന് ശകലം കൂടെ ഒന്ന് പറ്റട്ടെ, ഇച്ചിരി കൂടെ ഒന്ന് വേവുകയും ചെയ്യും. നമുക്ക് നോക്കാം ഇച്ചിരി ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കാതെ, ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ ഇപ്പം തന്നെ ഈ സമയത്ത് ചേർക്കണം. തലപ്പാലം ഒഴിക്കുമ്പോൾ ആ ഉപ്പൊക്കെ കറക്കാം. ഇപ്പം നമ്മുടെ കറിയൊക്കെ നല്ലപോലെ കത്തി വന്നിട്ട് നമുക്കിതിലേക്ക് തലപ്പാല് ചേർത്ത് കൊടുക്കാം. വെന്തിട്ടും ഉണ്ട് കേട്ടോ, നല്ലപോലെ വെന്ത് കത്തി വന്നിട്ടുണ്ട്. തിളക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണിത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓളിൻ്റെ ഓപ്ഷൻ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്യാൻ മറക്കല്ലേ.